നമസ്കാരം. പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു സാമൂഹിക പ്രശ്നമെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു വിഷയമാണ് കൂർക്കം വലി. കൂർക്കം വലിയോ എന്ന് മൂക്കത്ത് വിരൽ വെക്കാൻ വരട്ടെ. ഈ കൂർക്കം വലിയെ കുറിച്ച് എന്തിനാ ഈ ഡോക്ടർ പറയുന്നത്? നമുക്കൊക്കെ നേരത്തെ മുതൽ അറിയാവുന്നല്ലേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ 2-3 കൂർക്കം വലിക്കാര് അല്ലെങ്കിൽ വലിക്കാരികള്. അപ്പൊ കൂർക്കം വലിയെ കുറിച്ച് എന്താണ് ഇത്ര മാത്രം പറയാനുള്ളത്? എന്നാ കേട്ടോളൂ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തികളെ ബാധിക്കുന്ന ഒരു രോഗമായി മാറിയിട്ടുള്ള ഒരു വിഷയമാണ് കൂർക്കം വലി അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, OSA എന്നാണ് മെഡിക്കൽ ടെർമിനോളജി. പൊതുവെ കൂർക്കം വലി എന്നും എയർ ഹങ്കർ എന്നും എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. സ്നോറിങ്, എയർ ഹങ്കർ എന്നൊക്കെ പല പല പേരുകളും കൊടുക്കാറുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്, OSA. ശ്രദ്ധിച്ചോളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയ അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് മാറിയത് എന്നും കൂടി പറയാം. മറ്റൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് പ്രമേഹ ചികിത്സയ്ക്കും അമിതവണ്ണത്തിന്റെ ചികിത്സയ്ക്കും വേണ്ടി പുറത്തിറങ്ങാൻ പോകുന്ന വമ്പൻ മരുന്നുകൾ എന്ന് പറയുമ്പോൾ മരുന്നിന്റെ വലിപ്പമല്ല, അത് പുറത്തേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അത് മാർക്കറ്റിൽ വിപണിയിൽ എത്തിക്കുന്ന കമ്പനികളുടെ വലിപ്പമാണ്. വമ്പൻ കമ്പനികളാണ് ഇത് ഇറക്കാൻ പോകുന്നത്. എത്രയോ ബില്യൺ ഡോളർ ചെലവഴിച്ചിട്ടാണ് ഇത് ഇറക്കാൻ പോകുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് പറയാം, അവർക്ക് കാശ് ഉണ്ടാക്കാൻ വേണ്ടി അവർ കുത്തകകൾ, ബഹുരാഷ്ട്ര കുത്തകളാണ്. പക്ഷെ ഇരിക്കട്ടെ, ഇവിടെ ഒരു ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ അവർ ഇതുപോലത്തെ ഒരു മരുന്ന് ഇറക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അതായത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്ക് വേണ്ടി മാത്രം മരുന്നുകളാണ് ഇറക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അഥവാ കൂർക്കം വലി ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നതെന്ന് ഞാൻ അങ്ങോട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളിൽ പലരും അത് നേരിട്ട് അനുഭവിക്കുന്നവരായിരിക്കും. ആണല്ലോ, ഈ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും ഒരാളെങ്കിലും ഉണ്ടാവും കൂർക്കം വലിക്കുന്നത്. എന്താണ് ഈ കൂർക്കം വലിയുടെ കാരണങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വൈകിക്കേണ്ട, ഇപ്പൊ തന്നെ കമന്റ് ചെയ്തോളൂ, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വളരെ കാലിക സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇന്ന് ഒരുപാട് റിസർച്ച് വേണ്ടി വരാറുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനവും പ്രചോദനവും പിന്തുണയൊക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇവിടെ പറയാൻ പോണ്. അടുത്ത കാലത്ത് വരുന്ന ടിർസപാറ്റൈഡ് എന്ന് പറയുന്ന ഒരു വസ്തു, ടിർസപാറ്റൈഡ് എന്നുള്ള ഒരു മരുന്നാണ് പ്രമേഹ രോഗത്തിന്റെ ചികിത്സയ്ക്കും അമിതവണ്ണത്തിന്റെ ചികിത്സയ്ക്കും ആണെന്നും പറഞ്ഞാണ് ഇതിന്റെ വികസനം, ഇത് വികസിപ്പിച്ചെടുത്ത് തുടങ്ങിയത്. എന്നാൽ ഇന്ന് ആസ് വി സ്പീക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അഥവാ കൂർക്കം വലിക്ക് ഇത് വളരെ ഫലപ്രദമാണെന്നും കൂർക്കം വലി മാത്രമുള്ള വ്യക്തികളിൽ പോലും ഇത് ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് നമുക്ക് കൂർക്കം വലിയിലേക്ക് വരാം. കൂർക്കം വലിയുടെ ഏറ്റവും പ്രധാന കാരണം അമിതവണ്ണമാണ്. പ്രധാന കാരണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അമിതവണ്ണമുള്ള എല്ലാവർക്കും കൂർക്കം വലി ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്നവരെല്ലാവരും അമിതവണ്ണക്കാരായിരിക്കുമോ എന്നല്ല പറയുന്നത്. ഏറ്റവും പ്രധാന കാരണം അമിതവണ്ണം. അമിതവണ്ണം എന്ന് പറയുമ്പോൾ വളരെ ഗുണ്ടുമണിയായിട്ട് നല്ല തടിച്ചു കൊഴുത്തിരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. ആബ്ഡമിനൽ ഒബേസിറ്റി ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് അടങ്ങുക അല്ലെങ്കിൽ അവിടെ അടിയുക, അത് മാത്രം മതി ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടാവാൻ. അപ്പൊ നിങ്ങൾ ചുമ്മാ നിങ്ങളെ വയറിലേക്ക് നോക്കുക. എല്ലാവരും ഇപ്പൊ നോക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ സ്ലിം ആയിട്ടിരിക്കുന്നുണ്ടാവും, പക്ഷെ വയറിന് ചുറ്റും നിങ്ങൾക്ക് ടയർ പോലെ കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾക്ക് കൂർക്കം വലി ഉണ്ടാവും. ഓർമ്മ വെച്ചോളൂ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള കൊഴുപ്പ് അടിയുന്നത്? അതുപോലെ കഴുത്തിലെ ചില കോശങ്ങളിലും ചെന്ന് കൊഴുപ്പ് അടിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ തൊണ്ടയുടെ, ഇനി ശ്രദ്ധിച്ചോളൂ, അപ്പർ എയർവേ, തൊണ്ടയുടെയും നേസോഫാരിങ്സ് എന്ന് പറയുന്ന മൂക്കിലൂടെ പോകുന്ന അപ്പർ എയർവേയുടെ ആ മസിൽസിനെ, സോഫ്റ്റ് പാലറ്റ് എന്നൊക്കെ പറയില്ലേ, ഈ മസിൽസിനെയൊക്കെ പിടിച്ചു നിർത്തുന്ന പല ഘടകങ്ങളുണ്ട്. ഒരുപാട് മാംസപേശികളും ഒരുപാട് വേറെ സ്ട്രക്ചേഴ്സ് അവിടെ ഉണ്ട്. ആ സ്ട്രക്ചേഴ്സ് വീക്കായി കഴിയുമ്പോഴാണ് ഈ ഉറക്കത്തിൽ റിലാക്സേഷൻ ഫേസിൽ നാവ് പുറകോട്ട് വീഴുന്നത്. ദ ടങ് ഫോൾസ് ബാക്ക്വേർഡ്സ്. നമ്മൾ നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ നാവ് പുറകോട്ട് വീഴുന്നു. നോർമലി അങ്ങനെ വീഴാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബേസ് ഓഫ് ദ നെക്ക്, സോഫ്റ്റ് പാലറ്റ്, നേസോഫാരിങ്സ് എന്നൊക്കെയുള്ള ഭാഗങ്ങളിലുള്ള മസിൽസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവും നോർമലി. ഇവിടെ പല കാരണങ്ങളാൽ, വൺ ഓഫ് വിച്ച് നേരത്തെ പറഞ്ഞ പോലെ കൊഴുപ്പടിയുക, സ്ഥാനങ്ങളിൽ പോയിട്ട്
കൊഴുപ്പ് അടിഞ്ഞു കഴിയുമ്പോൾ ഈ മസിൽസ് വീക്ക് ആവുകയും നാവ് പുറകോട്ട് വീഴുകയും അതോടെ അപ്പർ എയർവേ, അതായത് ശ്വാസനാളം തടസ്സപ്പെടുകയും ചെയ്യുന്നു. തടസ്സപ്പെട്ട് കഴിയുമ്പോഴാണ് സ്നോറിങ് ഉണ്ടാകുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഉള്ളിലോട്ട് ശ്വാസം വലിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ കിട്ടുന്നില്ല. അതിനെ മറികടക്കാൻ വേണ്ടിയുള്ളൊരു പ്രതിക്രിയ എന്ന രീതിയിലാണ് സ്നോറിങ്. ആക്ച്വലി സ്നോറിങ് നമ്മുടെ ശരീരത്തിന്റെ എയർ ഹങ്കറെയാണ് സൂചിപ്പിക്കുന്നത്. എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കയറുന്നില്ല എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫാറ്റ് ഡെപ്പോസിഷൻ ഇൻ ദ റോങ് പ്ലേസസ്. വയറിന് ചുറ്റും തന്നെ ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. കഴുത്തിന്റെ ഈ മാംസപേശികൾക്ക് ചുറ്റുമാണെങ്കിലും അപ്പർ എയർവേയിൽ മാംസപേശികൾക്ക് ചുറ്റുമാണെങ്കിലും ഫാറ്റ് ഡെപ്പോസിഷൻ പലപ്പോഴും കഴുത്തിന്റെ നീളം കുറഞ്ഞ വ്യക്തികളിലായിരിക്കും ഇത് കാണപ്പെടുന്നത്. അതായത് ഷോർട്ട് നെക്ക്. അപ്പോൾ കഴുത്തിന്റെ നീളം കുറവാ, പക്ഷെ വണ്ണ കൂടുതൽ, അവിടെ കൊഴുപ്പടിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഈ വ്യക്തികൾക്ക് ഇതിന്റെ സാധ്യത കൂടുതലാണ്. ഏതിന്റെ? കൂർക്കം വലിയുടെ. പിന്നെ ഈ ശ്വാസ നാളം ചുരുങ്ങുക, അതൊരു കാരണമാണ്. അത് മൂക്കിന്റെ പാലം വളയുന്നത് കൊണ്ടായിരിക്കാം, ഉള്ളിലേക്ക് സൈനസൈറ്റിസ് കാരണം ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടായിരിക്കാം. ഏതെങ്കിലും കാരണവശാൽ ഈ എയർവേസ് എന്തെങ്കിലും നാരോ ആയിട്ടുണ്ടെങ്കിൽ അത് സ്നോറിങ്ങിന്, അതായത് കൂർക്കം വലിക്ക് ഒരു കാരണമാവാം. ടോൺസിലൈറ്റിസ് ഒരു കാരണമാണ്. അഡിനോയിഡ്സ് വേറൊരു കാരണമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സെക്രീഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് കഫക്കെട്ട് പോലെ ഉണ്ടെങ്കിൽ കൂർക്കം വലി വരാം. അപ്പോൾ അത് വേറൊരു കാരണമാണ്. പ്രായം കൂടുന്നതിനനുസരിച്ചും പുരുഷന്മാരിൽ, പ്രത്യേകിച്ച് 50 വയസ്സിന് കൂടുതലുള്ള പുരുഷന്മാരിലാണ് സ്ത്രീകളെക്കാളും 3 മടങ്ങ് കൂടുതൽ OSA അഥവാ സ്നോറിങ് കാണുന്നത്. പുകവലിക്കുന്നവരിലും മദ്യപിക്കുന്നവരിലും കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ പ്രമേഹ രോഗികളിൽ, പ്രമേഹ രോഗവും BP-യും കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, ഇതെല്ലാം കൂടി ഒരു പ്രത്യേക സിൻഡ്രോമിന്റെ ഭാഗമായിട്ട് വിശേഷിപ്പിക്കാറുണ്ട്. മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും 2-3 ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടി നോക്കണം. എന്ന് വെച്ചാൽ ഇനി ഒന്നൊന്ന് വ്യക്തമാക്കി പറയാം. ഇപ്പൊ ഉദാഹരണം, ഒരാൾക്ക് പ്രമേഹമുണ്ട്, പ്രഷറും ഉണ്ട്, ഇതിനു വേണ്ടി മരുന്ന് കഴിക്കുന്നുണ്ട്, മിക്കവാറും സ്നോറിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ കൊളസ്ട്രോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൈറോയിഡ് ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനു വേണ്ടി വ്യക്തമായിട്ട് നമ്മൾ നോക്കണം. അതിനുവേണ്ടി അന്വേഷിച്ചാലേ കണ്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്നോറിങ് മാത്രം ഉണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള റിസ്ക് ഫാക്ടേഴ്സിന് വേണ്ടി നോക്കണം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, എനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, ആകെ കൂർക്കം വലിയുള്ളൂ എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് വേറെ വിഷയങ്ങൾ ഉണ്ടാവാം. അതിനുവേണ്ടി നോക്കിയാലേ അത് കണ്ടുപിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ കൂർക്കം വലിക്ക് വേറൊരു, ഞാൻ പറഞ്ഞു, തൈറോയിഡ് ഇഷ്യൂസ്, ഹൈപ്പോതൈറോയിഡിസം കൂർക്കം വലിയുടെ ഒരു കാരണമാണെന്ന് പലർക്കും അറിയില്ല. തൈറോയിഡിന്റെ പ്രവർത്തനം കൃത്യമല്ലാത്ത രീതിയിലുള്ളവരിൽ പലരിലും, ഈവൻ മരുന്ന് കഴിക്കുന്നവരിൽ പോലും സ്നോറിങ് കാണാറുണ്ട്. ഈ സ്നോറിങ്ങിന് ആസ് ഓഫ് നൗ നമ്മൾ ഈ പറയുന്ന സമയത്ത് ആകെ 2 ചികിത്സകളെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ ലോകത്തെമ്പാടും. CPAP-ഉം പിന്നെ BiPAP-ഉം എന്ന് പറഞ്ഞ് പുറമെ ഘടിപ്പിക്കാവുന്ന ചില ഉപകരണങ്ങളാണിവ. ഈ ഉപകരണങ്ങൾ ദേ വിൽ മെയിൻറ്റെയിൻ ദ പേറ്റൻസി ഓഫ് ദ അപ്പർ എയർവേ. എന്ന് വെച്ചാൽ ഈ പറയുന്ന ശ്വാസനാളം വികസിപ്പിച്ച് നിർത്തുന്നതിൽ ഇവർ സഹായിക്കും. മെക്കാനിക്കലായിട്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്, ഓർമ്മ വേണം കേട്ടോ. അതിനാൽ പുറമെ ഘടിപ്പിക്കണം. ഗുളിക കഴിച്ചതിലൂടെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ നിയന്ത്രിക്കാനോ അത് ഭേദപ്പെടുത്താനോ യാതൊരു മരുന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വരാൻ പോവാണ്. അതിന്റെ പേരാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ടിർസെപ്പാറ്റൈഡ്. ഇപ്പൊ തന്നെ അമിതവണ്ണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ ചിലതെങ്കിലും ഈ സ്നോറിങ്ങിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഉദാഹരണം GLP-1 അനലോഗ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം മരുന്നുകളുണ്ട്. അവ പ്രമേഹ നിയന്ത്രണത്തിന് വേണ്ടി മാത്രമല്ല, അമിതവണ്ണത്തിനും ഫാറ്റി ലിവറിനും കാർഡിയക് ഇഷ്യൂസിനും, എന്തിനേറെ ഈവൻ കിഡ്നി ഫങ്ഷൻസ് മോശമായ വ്യക്തികളിൽ പോലും നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് കൊടുക്കാവുന്ന ഒരു വിഭാഗം മരുന്നുകളുണ്ട്. ആ മരുന്നുകളിൽ ചിലതെങ്കിലും ഗുണം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ബട്ട് ദേ ആർ നോട്ട് റെക്കമെൻഡഡ് ഫോർ OSA. OSAക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയ ടിർസെപ്പാറ്റൈഡ് എന്നുള്ള മരുന്നുകൾ. അപ്പൊ എന്താണ് ഇതിന്റെ പ്രാധാന്യം? ഇനി വരുന്ന ആളുകളിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മരുന്നുകൾ? ബിക്കോസ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ കൂർക്കം വലി എന്നുള്ളത് വെറുതെ ചിരിച്ചു തള്ളാനുള്ളൊരു കാര്യമല്ല. അവൻ കൂർക്കം വലിക്കാരനാണ്,
എന്ന് പറഞ്ഞ് പൊടിയും തട്ടി പോകാനുള്ളൊരു വിഷയമല്ല. ഇതിന് വേറെ പല മെറ്റബോളിക് ഇഷ്യൂസും ഉണ്ട്. ശരീരത്തിൽ വരുന്ന വൻ മാറ്റങ്ങളുടെ ഒരു സൂചന മാത്രമായിരിക്കാം ഈ കൂർക്കം വലി എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സത്യം. അതിനാൽ അതിനെ ചികിത്സിക്കുക തന്നെ ചെയ്യണം, ഫലപ്രദമായിട്ട് ചികിത്സിക്കണം. അതിൻ്റെ കൂടെ വരുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ അന്വേഷിക്കണം, അവ കണ്ടെത്തണം, എന്നിട്ട് അവയൊക്കെ നമ്മൾ ഫലപ്രദമായി ചികിത്സിക്കുകയേ വഴിയുള്ളൂ. അപ്പോൾ ഈ കൂർക്കം വലിയുടെ അസൗകര്യങ്ങളെക്കാളുപരി അപകടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം. അപ്പോൾ ഒന്ന്, നല്ല ഉറക്കം കിട്ടാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ. അത് നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡിലേക്ക് താൽക്കാലികമായിട്ട് മാറ്റി വയ്ക്കാം. അതിന് അപകടങ്ങൾ വേറെ ഉണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഉറക്കം തൂങ്ങാം. ഇപ്പോൾ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് ഉറക്കം തൂങ്ങുന്ന കാരണം, വണ്ടി ഓടിക്കുന്നതിനിടയിൽ. അതൊരു പക്ഷേ ഇത് കാരണമാവാം. പക്ഷെ അതിനേക്കാൾ വലിയ അപകടങ്ങൾ ഈ OSA കാരണം ഉണ്ടാവുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഹൃദ്രോഗ സംബന്ധമായവയാണ്. കാർഡിയാക് അറസ്റ്റിന് ഒരു പ്രധാന കാരണമായിട്ട് OSA ഇപ്പോൾ പല പഠനങ്ങളും കാണിക്കുന്നുണ്ട്. അതുപോലെ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട് OSA കാരണം. ചില നേത്രരോഗങ്ങളിൽ പോലും OSA ഒരു കാരണമായിട്ട് പറയപ്പെടാറുണ്ട്. ഉദാഹരണം ഗ്ലോക്കോമ എന്ന് പറയുന്ന കണ്ണിലെ സമ്മർദ്ദം കൂടുന്ന ഒരു അവസ്ഥയ്ക്ക് OSA ആയിട്ടുള്ളൊരു ബന്ധം കാണിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സങ്കല്പിക്കാവുന്നതിൽ അപ്പുറത്തേക്കാണ് ഈ OSAയുടെ അപകടങ്ങളുടെ പരമ്പര നീളുന്നത്. അതിനാൽ അത്ര ലാഘവത്തോടെ എടുക്കേണ്ട ഒന്നല്ല കൂർക്കം വലി. കൂർക്കം വലിയെക്കുറിച്ചോ അല്ലെങ്കിൽ കൂർക്കം വലിക്കാരെക്കുറിച്ചോ നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവ് നമ്മളായിട്ട് പങ്കുവെക്കുക. കൂർക്കം വലി എന്നുള്ള നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും ആരും ചർച്ച ചെയ്യാറില്ലാത്ത ഒരു സാമൂഹിക പ്രശ്നം തന്നെയാണ്. പല കുടുംബങ്ങളിലും വിള്ളൽ വരെ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. പല കുടുംബ ബന്ധങ്ങളും പല സൗഹൃദങ്ങളും ഇല്ലാതാക്കുന്ന ഒരു വിഷയങ്ങൾ. എന്തിന് യാത്രയ്ക്ക് പോകുമ്പോൾ എനിക്ക് പലപ്പോഴും ബുദ്ധിമുട്ടായിട്ടുണ്ട്. തൊട്ടടുത്തിരുന്ന ആള് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നത് എനിക്ക് ശല്യമാകാറുണ്ട്. ഞാൻ ചിലപ്പോൾ മറ്റുള്ളവർക്കും ശല്യമായി എന്ന് വരാം കേട്ടോ. അങ്ങനെ അറിയാതെ ആണല്ലോ ഇത് ചെയ്യുന്നത്, ആരും മനഃപൂർവ്വമല്ലല്ലോ. പക്ഷെ ഇതൊരു സാമൂഹിക പ്രശ്നത്തിലുപരി ദിസ് ഈസ് ഗോയിങ് ടു ബി എ ഹ്യൂജ് ഹെൽത്ത് പ്രോബ്ലം വിച്ച് ഇറ്റ് ഈസ് ഓൾറെഡി ഈസ്. അതിനാൽ നമ്മൾ ആ രീതിയിൽ വേണം അതിനെ കാണാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിലുള്ളവരോ നിങ്ങളുടെ സൗഹൃദത്തിലുള്ളവരോ ആർക്കെങ്കിലും കൂർക്കം വലി ഉണ്ടെങ്കിൽ ദയവായി ഈ ഒരു വീഡിയോ അവരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.